ഇന്ന് എൻ്റെ മനസ്സിൽ തോന്നിയൊരു തോട്ടാണ് ട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതൊരു ജേർണലിങ്ങിൽ കൂടെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ജേർണൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ തോട്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെ ഒത്തിരി ജഡ്ജ് ചെയ്യും. കാര്യം നമ്മളെ എങ്ങനെയാണെന്ന് അവർക്കറിയില്ല. നമ്മൾ എന്തോരം എഫേർട്ട് ഇടുന്നുണ്ട് ഈ ഒരു വീഡിയോയ്ക്ക് പുറകിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിൽ എന്തോരം എഫേർട്ട് ഇടുന്നുണ്ട് എന്ന് നോക്കാതെ നമ്മളെ ജഡ്ജ് ചെയ്യുന്ന ഒത്തിരി പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അതൊന്നും കണ്ടിട്ട് നിങ്ങൾ എന്താ പറയുക, അതിൽ നിന്ന് പിന്മാറരുത്. നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മുടെ സന്തോഷങ്ങൾ നമ്മളെന്നും കൂട്ടുപിടിക്കുക. അതാണ് ചെയ്യാനുള്ളത്. ഇറ്റ്സ് നോട്ട് അബൌട്ട് പെർഫെക്റ്റ്, ഇറ്റ്സ് ഓൾ അബൌട്ട് എഫേർട്ട് ആൻഡ് യു ബ്രിങ് ദാറ്റ് എഫേർട്ട് എവറി സിംഗിൾ ഡേ. ദാറ്റ്സ് വെയർ ട്രാൻസ്ഫർമേഷൻ ഹാപ്പൻസ്. എല്ലാ ദിവസവും നമ്മൾ എന്തോരം എഫേർട്ട് ഇടുന്നുണ്ടോ അവിടെ നിന്നാണ് നമ്മുടെ ട്രാൻസ്ഫർമേഷൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.